ഇനി ഡാർട്ടിംഗ് നടത്തിക്കഴിഞ്ഞാൽ ഇതിനെ അടുത്ത സ്ഥലത്ത് എത്തിക്കുന്നത് വരെ ഉടനീളം അതിൻ്റെ ആരോഗ്യം പരിശോധിച്ചുകൊണ്ടിരിക്കണം, അവശതയുണ്ടോ എന്നൊക്കെയുള്ള പരിശോധിച്ചുകൊണ്ടിരിക്കണം. ഏതാണ്ട് നേരം പുലരുമ്പോഴാണ് ആന അവിടെ എത്തിയത്. ആനയെ ചികിത്സിക്കുന്നവരുടെ അടക്കം, വന്യജീവി സംഘത്തിൻ്റെ വിദഗ്ധരടക്കം ഈ ആനയെ അനുഗമിച്ചിരുന്നില്ലേ? അവർ പരിശോധിച്ചതല്ലേ? രാവിലെ എത്തിയതിന് ശേഷമാണോ ആരോഗ്യനില വഷളായത്? അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും സൂചനയുണ്ടോ നമുക്ക്? നമുക്ക് ഒരൊറ്റ തവണയാണ് ഇന്ന് അർദ്ധരാത്രിക്ക് ശേഷം വെറ്റിനറി ടീമുമായി സംസാരിക്കാൻ കഴിഞ്ഞത്. ആ സമയത്ത് അവർ നൽകുന്ന വിവരം, ആനയെ മയക്കുവെടി വെക്കുമ്പോൾ തന്നെ കോക്ടെയിൽ, എറ്റാമിൻ ആൻഡ് സൈലിൻ, ഈ രണ്ടും ചേർത്തുള്ള കോക്ടെയിൽ തന്നെ കുറച്ച് വീര്യം കുറച്ചാണ് തയ്യാറാക്കിയിരുന്നത്. 10-16 ദിവസം മുമ്പ് ഒരു മയക്കുവെടി ദൗത്യത്തിന് ഇരയായ ആനയാണ്. അതുകൊണ്ട് അതിന്റെ ശരീരം എങ്ങനെ ഇതിനോട് പ്രതികരിക്കുമെന്നതിൽ ഇവർക്ക് ഒരു ആകാംക്ഷയും അല്പം ആശങ്കയും ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് വീര്യം കുറഞ്ഞ രീതിയിൽ ആദ്യം തന്നെ ഡാർട്ട് ചെയ്തത്. പക്ഷെ ഡാർട്ട് ചെയ്തെങ്കിലും ആന മയങ്ങാനും ആന ഈ മെരുമാനും, അതായത് കുട്ടികൾക്ക് എടുക്കാൻ പാകത്തിന്, വടം കെട്ടി വലിക്കാൻ പാകത്തിന് ഒതുങ്ങി നിൽക്കാനും ഏറെ സമയമെടുത്തു. അതുമാത്രമല്ല, മയക്കുപിടി കൊണ്ടതിന് ശേഷവും ബൂസ്റ്റർ ഡോസ് കൊടുത്തതിന് ശേഷവും ആന സഞ്ചരിച്ചു. പിന്നീട് പടക്കം പൊട്ടിച്ചാണ് ആനയെ വീണ്ടും ഇറക്കുകയും വടം കെട്ടി കൊണ്ടുവരാൻ പാകത്തിലേക്ക് ഉരുക്കി നിൽക്കുകയൊക്കെ ചെയ്തത്. ഈ സമയത്ത് പോലും, അതായത് അത്രയും സൂക്ഷ്മമായി തന്നെ ഹാൻഡിൽ ചെയ്ത ആനയെ പരിശോധിച്ച സമയത്ത് പ്രാഥമികമായ ബാഹ്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല എന്നുള്ള ഒരു വിവരം തന്നെയായിരുന്നു നിഗമനത്തിനായത് ഇവർക്ക് ഉണ്ടായിരുന്നത്. ശരീരത്തിൽ ഒന്ന് രണ്ട് ഭാഗത്ത് പരിക്കുകൾ ഉണ്ടായിരുന്നു. അവിടേക്ക് കൃത്യമായി സ്പ്രേ അടിച്ച് അതിനുള്ള പ്രാഥമിക ശുശ്രൂഷകൾ നൽകി. ആനയുടെ ഒരു ഭാഗത്ത് ഒരു മുഴ പോലെ ഉണ്ടായിരുന്നു. അത് എന്താണെന്ന് ഒരു പ്രാഥമിക പരിശോധനയൊക്കെ അവർ നടത്തി. ആനയുടെ കാൽഭാഗത്തിന് ചെറിയ നീരുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതും പരിശോധിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി ചെയ്യുകയും പൂർത്തിയാക്കുകയും ചെയ്തു. പക്ഷെ വിഷയം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ശ്രാവൺ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എടവക ഗ്രാമപഞ്ചായത്തിലെ പായോട് എന്ന ഭാഗത്ത് നിന്ന് മാനന്തവാടി നഗരസഭയിലേക്ക് കടക്കുന്നത് മാനന്തവാടി പുഴ മുറിച്ചു കടന്നാണ്. ഈ മാനന്തവാടി പുഴ എന്ന് പറയുന്നത് കബനിയുടെ കൈവരിയാണ്. ഈ പുഴ മുറിച്ചു കടക്കുന്ന സമയത്ത് മാത്രമാകാം യാണ് ഒരു പക്ഷേ വെള്ളം കുടിച്ചിട്ടുണ്ടാവുക. അതിനുശേഷം വിശാലമായ രീതിയിൽ വെള്ളം കുടിക്കാൻ പാകത്തിൻ്റെ ഒരു സംവിധാനം ആന തമ്പടിച്ച ആ പ്രദേശത്ത് ഉണ്ടായിരുന്നില്ല. അതൊരു പക്ഷേ ആണയെ കൂടുതൽ അവശനാക്കിയേക്കാം എന്ന് മനസ്സിലാക്കുന്നു. അത്തരത്തിൽ തന്നെയാണ് പലരുടെയും നിഗമനങ്ങൾ വരുന്നത്. പക്ഷേ ഇതിൽ കൃത്യമായി വിവരങ്ങൾ പങ്കുവെക്കേണ്ടത് വെറ്റിനറി ടീം തന്നെയാണ്. തന്നെ അതിന്റെ പ്രവൃത്തി കൊണ്ടാണ്. പക്ഷെ ഇറ്റ് തണ്ണീർ കിട്ടാതെ തണ്ണീർ കൊമ്പൻ ഒരു കണ്ണീരായി മാറി എന്ന് വേണം ഇപ്പോഴത്തെ നമ്മുടെ ഈ വരുന്ന വിവരങ്ങളൊക്കെ അനുസരിച്ചാണെങ്കിൽ മനസ്സിലാക്കാൻ.